മണ്ണും മനസ്സും തൊട്ടി നാടിൻ സർഗപ്രതിഭകൾ അക്ഷരം ഭാവസുന്ദരം ചിത്രകം സ്വപ്നചാരുവാം ഭാവനാലോകവും മർത്യഭാഷ തൻ മഹിതമാം ചരിതവും ഹൃത്തിലെഴുതുന്ന പ്രതിഭാപ്രഭാവം സർഗപുഷ്പസുഗന്ധത്താൽ നിറയും കാവ്യസൗഹൃദം സർഗപുഷ്പസുഗന്ധത്താൽ നിറയും കാവ്യസൗഹൃദം നമസ്കാരം. കലാസാഹിത്യ സാംസ്കാരിക രംഗത്ത് പ്രതിഭയുടെ കയ്യൊപ്പ് പതിപ്പിച്ച മഹനീയ വ്യക്തിത്വങ്ങളുടെ കലാവഴികളിലൂടെ ജീവിത വഴികളിലൂടെയുള്ള ഒരു സ്നേഹ സൗഹൃദ യാത്ര. സർഗപുഷ്പസുഗന്ധത്താൽ നിറയും കാവ്യസൗഹൃദം. സർഗപുഷ്പങ്ങളുടെ സുഗന്ധം നിറയുന്ന ഈ കാവ്യസൗഹൃദ വേദിയിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് ഒരു വിശിഷ്ട വ്യക്തിത്വമാണ്. ഒരു നല്ലയുടെ പുരോഹിതൻ ഫാദർ ലൂയി മരിയാദാസ് മേനാച്ചേരി. മരിയാദാസ് അച്ഛൻ്റെ സംഗീത വഴികളിലെ വിശേഷങ്ങളാണ് കാവ്യസൗഹൃദത്തിൽ ഈ വാരം. കാവ്യസൗഹൃദത്തിലേക്ക് മരിയാദാസ് അച്ഛന് സ്നേഹസ്വാഗതം. സ്വാഗതം. താങ്ക് യു സർ. അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ, അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ. എല്ലാം എനിക്കെൻ്റെ ഈശോ, എൻ്റെ ജീവൻ്റെ ജീവനാം ഈശോ. ഈ ക്രിസ്തീയ ഭക്തിഗാനം കേൾക്കാത്തവരായി ഒരുപക്ഷെ ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ ഈ ഗാനത്തിൻ്റെ രചനയും സംഗീതവും നിർവഹിച്ചിരിക്കുന്നത് തലശ്ശേരി അതിരൂപതാംഗമായ ഫാദർ ലൂയി മരിയാദാസ് മേനാച്ചേരിയാണെന്ന് അധികമാർക്കും അറിയാൻ വഴിയില്ല. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ ചായോത്ത് വിശുദ്ധ അൽഫോൺസ തീർത്ഥാടന ദേവാലയത്തിലെ വികാരിയായ മരിയാദാസ് അച്ഛൻ ഇതിനോടകം 60 ഗാനങ്ങൾ രചിക്കുകയും ഈണം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ പണമില്ലാത്തതിൻ്റെ പേരിൽ ഒരു കുട്ടിക്കും സംഗീതം പഠിക്കാൻ കഴിയാതെ പോകരുതെന്ന ലക്ഷ്യവുമായി സംഗീത അക്കാദമിയും ആരംഭിച്ചിരിക്കുന്നു. ജാതി മത വർഗ വർണ്ണഭേദമില്ലാതെ മനുഷ്യ മനസ്സുകളെ ഒന്നിപ്പിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം കലയാണെന്ന് സംഗീതമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഈ പുരോഹിതൻ പയ്യന്നൂരിലെ പ്രശസ്ത തുരിയം സംഗീതോത്സവത്തിൽ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയിൽ നിന്നും ആദരവ് കൂടി ഏറ്റുവാങ്ങിയപ്പോൾ അത് മര്യാദാസ് അച്ഛൻ്റെ ഒരു വ്യാഴവട്ടക്കാലം പിന്നിട്ട സംഗീത സബരിക്കുള്ള അംഗീകാരം കൂടിയായി മാറി. തൻ്റെ ഇടവകയിലെ കുഞ്ഞാടുകളെ സ്നേഹിക്കുന്നതുപോലെ സംഗീതത്തെ സ്നേഹിക്കുന്ന മര്യാദാസ് അച്ഛൻ്റെ സംഗീത വഴികളിലെ വിശേഷങ്ങളാണ് കാവ്യസൗഹൃദത്തിൽ ഈ അധ്യായത്തിൽ നാം കേൾക്കാൻ പോകുന്നത്. ഇന്ന് സീനറ്റിൻ്റെ ഈ കാവ്യസൗഹൃദ വേദിയിൽ വളരെ വ്യത്യസ്തനായ ഒരു വ്യക്തിത്വതയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് അതിഥിയായിട്ട്. ഒരു ക്രിസ്തീയ പുരോഹിതൻ, സംഗീതത്തെ ഉപാസിക്കുന്ന, സംഗീത വഴികളിലൂടെ ഒരുപക്ഷേ തൻ്റെ ഇടവകയിലെ കുഞ്ഞാടുകളോടൊപ്പം അവരെപ്പോലെ അവരെ സ്നേഹിക്കുന്നതുപോലെ സംഗീതത്തെ സ്നേഹിക്കുന്ന ഒരു പുരോഹിതൻ, തീർച്ചയായിട്ടും അത് വലിയൊരു ഭാഗ്യമാണ്. ഞങ്ങൾക്കും പ്രേക്ഷകർക്ക് ഏറെ കൗതുകമാണ്. അച്ഛൻ്റെ ഈ സംഗീതയാത്ര ആരംഭിച്ചിട്ട് എത്ര വർഷമായി? ഞാൻ ചെറുപ്പകാലം മുതൽ എനിക്ക് പാട്ട് വളരെ ഇഷ്ടമാണ്. നമ്മുടെയൊക്കെ ഒരു ചെറുപ്പകാലത്തേക്ക് നോക്കുമ്പോൾ ഞാൻ 82 ജനിക്കുന്നു. അപ്പോൾ അന്ന് നമുക്ക് ഓർമ്മയിലെടുക്കുമ്പോൾ നമ്മളിങ്ങനെ മരത്തിൽ നിന്നൊരു പാട്ട് വരുന്നൊരു കാലഘട്ടം അല്ലേ, ക്ഷേത്രങ്ങളിലേക്ക് മുതൽവലി മേലെ. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ വിചാരിക്കുക ഇത് ഈ പാട്ട് വരുന്നത് മരത്തിൻ്റെ ഉള്ളിൽ നിന്നാണെന്നാണ് നമ്മൾ വിചാരിക്കുക കൊച്ചിൽ അല്ലേ. അതെ. പിന്നീട് ഇത് ഒരു കൊളാമ്പിയൊക്കെ കൊളാത്തി. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു ജനനവും അങ്ങനെ ഒരു വലിയ മതസൗഹാർദ്ദ അന്തരീക്ഷത്തിലാണ്. കുട്ടിക്കാലം എവിടെയായിരുന്നു? കുട്ടിക്കാലം എന്ന് പറയുന്നത് നമ്മളുടെ ഇരിട്ടി ആറളം പഞ്ചായത്തിൽ പുതിയങ്ങാടി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് ആറളം ഫാമിനൊക്കെ അടുത്തുള്ള സ്ഥലം. അവിടെയാണ് നമ്മൾ ജനിച്ചത്. അച്ഛന് ഒരു ചെറിയൊരു വസ്ത്രവ്യാപാരം ഉണ്ടായിരുന്നു, ടൈലറിങ് ചെയ്യുമായിരുന്നു. ആ ഒരു അന്തരീക്ഷത്തിൽ എല്ലാ മതസ്ഥരും, ഞങ്ങളൊരു വീടടുത്ത്, ആ തൊട്ടപ്പുറം ഒരു ഹൈന്ദവ കുടുംബം, അതിൻ്റെ അപ്പുറം ഒരു മുസ്ലിം കുടുംബം. അപ്പോൾ അന്ന് വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു, പശുക്കളെ വളർത്തും എല്ലാവരും.
ഗ്രൂപ്പായിട്ട്. അപ്പോൾ ഒന്നിച്ച് ആറളം ഫാമിൽ ആ പുല്ലിന് ഒന്നിച്ച് അപ്പം ഞങ്ങളെ കുട്ടികളെല്ലാം ഒരു ഉമ്മാനെ ഏൽപ്പിക്കും. ഈ ഉമ്മയാണ് ഞങ്ങളുടെ ഡേ കെയർ, എല്ലാവരും നോക്കുന്നത്. അപ്പോൾ ഈ ഉമ്മ പാടുന്ന മാപ്പിള പാട്ടുകളാണ് ആദ്യം മനസ്സിൽ എനിക്ക് എൻ്റെ ഓർമ്മയിലുള്ളത്. പിന്നെ ഈ അമ്പലത്തിൽ നിന്ന് രാവിലെ കേൾക്കുന്ന പാട്ട്, ഹിന്ദുഭക്തി ഗാനങ്ങൾ. പിന്നെ അമ്പലത്തിൽ വിശേഷ ദിവസങ്ങളെല്ലാം വരുമ്പോൾ നമ്മൾ പോകും എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടുപോകും, ഉത്സവ കാര്യങ്ങൾക്കെല്ലാം കൊണ്ടുപോകും. പിന്നെ ശബരിമലയ്ക്ക് പോകുമ്പോൾ മാല കിട്ടുന്ന സാഹചര്യത്തിൽ നമ്മളും കൂടി പോയിട്ടാണ് ഈ ഭജനവും മറ്റേ ഭജന പാടുമ്പോൾ. കാരണം നമ്മൾ ഭജന കഴിഞ്ഞാൽ നമുക്ക് നല്ല സാമ്പാറും ചോറും കിട്ടും, അതിരാതി പോകുന്നത്. അപ്പോൾ അവിടെ പോയിരിക്കും. അങ്ങനെ ഒരു കേൾവിയാണ് ഓർക്കുമ്പോൾ ആദ്യം തന്നെ അച്ഛൻ്റെ പേര്. അപ്പം എൻ്റെ രഞ്ജിത്ത് എന്നാണ് എൻ്റെ ശരിക്കുള്ള ആദ്യത്തെ പേര്. ഞാൻ വൈദികനായപ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തോട് അഗാധമായൊരു ഭക്തി എനിക്കുണ്ട്. അതുകൊണ്ട് ഞാനിത് മരിയദാസ് എന്ന പേര്, ലൂയി എന്നുള്ളത് എൻ്റെ അമ്മയോടുള്ളൊരു ഭക്തിയുണ്ട്. ഭക്തി ഉണ്ടാവുമല്ലോ. അമ്മയുടെ പേര്? അമ്മയുടെ പേര് മേരി. പിതാവിൻ്റെ പേര്? അച്ഛൻ്റെ പേര് തോമസ്. തോമസ്. അപ്പോൾ ഞാനതിൽ ലൂയി എന്നുള്ളത് നമുക്ക് ക്രിസ്ത്യൻസിന് മാമോദീസ മുങ്ങുമ്പോൾ പേര് കിട്ടും. എനിക്ക് ഫ്രാൻസിലെ ഒമ്പതാമൻ ലൂയി രാജാവ് സെയിൻ്റാണ്. ആ ലൂയി രാജാവിൻ്റെ പേരാണ് കിട്ടിയത്. അതിൽ ഞാൻ മരിയദാസ് ആഡ് ചെയ്ത് സർട്ടിഫിക്കറ്റുകളെല്ലാം ഇപ്പോൾ രഞ്ജിത്ത് എന്നുള്ള പേരിലാണ്. ഇപ്പോൾ കോളേജിൽ എം എ മ്യൂസിക്കിന് ചേർന്നപ്പം പോലും അത് തന്നെ ആ ഒരു പേര് തന്നിലാണ് പിന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പിന്നെ പേര് മാറ്റി ഗസറ്റിലെല്ലാം കൊടുത്ത് പിന്നെ ഇപ്പോൾ പാസ്പോർട്ടല്ല, ലൂയി മരിയദാസ് എന്നുള്ള പേരിൽ എടുത്തു. മരിയദാസ് അച്ഛൻ്റെ ശരിക്കും ഒറിജിനൽ, അതായത് പിന്നെ വേരുകളുള്ളത് മലയാറ്റൂർ ആ ഭാഗത്താണ്. ആ ഭാഗത്താണ്, പുതിയങ്ങാടി, കീഴ്പ്പള്ളി, അത്തിക്കൽ, അങ്ങനെയുള്ള. അത്തിക്കൽ ഒരു ഗവൺമെന്റ് ആശുപത്രിയിലാണ് ഞാൻ ജനിച്ചത്. അപ്പോൾ അത് ഒരു ഭയങ്കര ഒരു കുടുംബപരമായിട്ട് ഞങ്ങൾ അങ്കമാലി അങ്കമാലി മേനാച്ചേരി കുടുംബമാണ്. മേനാച്ചേരി വളരെ പ്രസിദ്ധമായ കുടുംബം. പ്രസിദ്ധമായ കുടുംബമാണ്. അവിടെ തന്നെ കുറേ കുടുംബങ്ങളുണ്ട്. അവിടുന്ന് ഏത് കുടിയേറ്റ അന്നേ വളരെ അച്ഛന്റെ അച്ഛനായിട്ട് വന്നു. അത് ശരി. അച്ഛന്റെ അച്ഛനായിട്ട് വന്നു ഇവിടെ ഇരിട്ടിയിൽ അവിടെ താമസമാക്കി. ഇവിടെ സഹോദരങ്ങള്? എന്റെ സഹോദരങ്ങൾ എന്ന് പറയുന്നത് എനിക്കൊരു പെങ്ങള്, പിന്നെ അനുജൻ, ഇളയ പെങ്ങള് സിസ്റ്ററാണ്, കന്യാസ്ത്രീയാണ്. ഞങ്ങൾ രണ്ടാളാണ്. അച്ഛന് ഈ ഉള്ള സമയത്ത് അച്ഛൻ പറയും എന്റെ മക്കളും ഈ ഞങ്ങൾക്കൊരു ചെറിയൊരു ടെക്സ്റ്റൈലും പിന്നെ കൂൾബാറൊക്കെ ആയിരുന്നു. അപ്പൊ അച്ഛൻ പറയും ഈ നാരങ്ങ മുറിച്ച പോലെ, എന്റെ മക്കളും നാരങ്ങ മുറിച്ച പോലെ. രണ്ടാള് ഇങ്ങോട്ടും രണ്ടാളിങ്ങനെ സേവനത്തിന്റെ വഴികൾ. അവളിപ്പോ ഈ സൈക്കോളജി പഠിക്കുന്നു, സെന്റ് അലൂഷ്യസ് പഠിക്കുന്നു, ബി എ മ്യൂസിക് അതായത് സൈക്കോളജി പഠിക്കുന്നു, കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ മ്യൂസിക്കിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതാണ് ആദ്യ ഓർമ്മ. നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രാമാന്തരീക്ഷത്തിലെ നേരത്തെ കേട്ട മാപ്പിളപ്പാട്ടുകളും അതുപോലെ ഹിന്ദുഭക്തി ഗാനങ്ങളും ഒക്കെയാണ് സംഗീതത്തിലേക്ക്. ഒരുപാട് ഒരുപാട് കുടുംബപരമായിട്ട് അങ്ങനെ സംഗീതമൊരു കുടുംബപരമായിട്ട് എന്റെ അച്ഛന്റെ അച്ഛൻ ജ്ഞാനസുന്ദരിയിലെല്ലാം അഭിനയിക്കുന്ന കാലത്ത് അങ്കമാലി തിയേറ്റേഴ്സിന്റെയൊക്കെ നാടകവും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ നാടൻ പാട്ടുകൾ പാടുമായിരുന്നു, അങ്ങനെയുണ്ട്, പാടുന്ന ഒരു ഇതുണ്ട്. പക്ഷേ അല്ലാണ്ട് അച്ഛനായിട്ടൊന്നും അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ ഇതാണ് ഏറ്റവും കൂടുതൽ നമ്മളെ സ്വാധീനിച്ചത്, ഗ്രാമീണത. അപ്പോൾ ഞാനീ പാട്ടുകളെല്ലാം എഴുതിയത് മ്യൂസിക് പഠിക്കുന്നതിന് മുമ്പാണ്. അപ്പോൾ അന്ന് പാടിക്കേട്ട ഓർമ്മയിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു പാട്ട്, അത് മാപ്പിളപ്പാട്ടാവാം അല്ലെങ്കിൽ ഏതെങ്കിലും ഹിന്ദുഭക്തിയാനാവാം അല്ലെങ്കിൽ മനസ്സിൽ ഒരുപക്ഷെ പാട്ടിൻ്റെ ഓർമ്മ ഇപ്പോഴും കൊണ്ടു കിടക്കുമ്പോൾ മനസ്സിൽ നിൽക്കുന്ന ഒരു പാട്ടിലെ ഇതാണ് പാട്ട്. രാധ തൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ, പറയൂ നിനക്കേറ്റം ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം. അന്ന് വളരെ ഫേമസ് ആയ മയിൽപ്പീലി എന്ന് പറഞ്ഞ യേശുദാസിന്റെ അത്ഭുതത്തിലെ പാട്ടാണ്. മുസ്ലിം എല്ലാം പാടാനുള്ള അവള് പാടുവരുമ്പോ അപ്പൊ ഒരു മുസ്ലിം ഒരു ഗാനം എനിക്ക് തോന്നുന്നത് ഇതാണ്, ഒത്തുപള്ളിയില്. നല്ല പാട്ടാണ്, ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉണ്ടാകുന്ന പാട്ടാണ്. ഒത്തുപള്ളിയിലന്ന് നമ്മള് പോയിരുന്ന കാലം, ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. വളരെ രസമുള്ള പാട്ടാണ്, എപ്പോഴും കേൾക്കാൻ ഒരു അല്ലാതെ ഒരു നമ്മളെ കുട്ടിക്കാലത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു പാട്ടാണ്. ഭക്തിഗാനങ്ങൾ, ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങളിൽ പിന്നെ എനിക്ക് എൻ്റെ മനസ്സിലുള്ളത് വയലാറിൻ്റെയൊക്കെ. ആകാശങ്ങളിലിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം വരേണമേ. അപ്പോൾ എൻ്റെ ഒരു ജീവിത പശ്ചാത്തലം തുടക്കം തന്നെ ഒരു
മത സൗഹാർദ്ദത്തിൻ്റെ ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് ഇങ്ങനെ ഈ ഒരു സൗഹാർദ്ദപരമായിട്ട് വൈദികനായെങ്കിലും അത് എനിക്ക് വളരെ കൂടുതലാണ് എന്നിൽ എൻ്റെ ഉള്ളിൽ. ഒരു പക്ഷേ ഒരു വൈദികൻ അത് വേണം, കാരണം അദ്ദേഹം ഒരു ഇടവകയിൽ എല്ലാ ജനങ്ങളുടെയും കൂടുതൽ എവിടെ ചെന്നാലും എല്ലാവരും വരും, പള്ളിയിൽ എല്ലാവരും വരും, ഓണമായാലും ക്രിസ്മസ് ആയാലും മറ്റ് പെരുന്നാൾ എല്ലാവരും വരും. എല്ലാ സുഹൃത്തുക്കളുണ്ട് എനിക്ക്, അവർ തന്നെയാണ് എല്ലാവരും വരികയും എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും. ഇന്നും അങ്ങനെ ഒരു നല്ല സൗഹൃദ ബന്ധമുണ്ട്. ഞങ്ങൾ ഈ കുട്ടിക്കാലത്ത് ഉമ്മാൻ്റെ മക്കളിൽ അന്ന് ഇപ്പം നല്ലൊരു ഉസ്താദായിട്ടുണ്ട്, അത് ശരി, ഒരാൾ മദ്രസയെ പഠിപ്പിക്കുന്ന ആളുണ്ട്, വളരെ സൗഹൃദമുണ്ട്. വിദ്യാഭ്യാസം എവിടെയായിരുന്നു? വെളിമാന സ്കൂള്, എൽ പി സ്കൂള്, അടിച്ചുവാരി എന്ന് പറയുന്നിട്ട് മാങ്കോട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ആയിരുന്നു യു പി വെളിമാനം. ഈ എൽ പി യു പി ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ കലോത്സവങ്ങളിലോ അല്ലെങ്കിൽ വിദ്യാലയത്തിലെ സാഹിത്യ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അങ്ങനെ പോയിട്ടുണ്ട്. നാടകം കളിക്കാൻ, സംഗീതത്തിൽ അങ്ങനെ പോയിട്ടില്ല, നാടകം കളിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ ഫാൻസി ഡ്രസ്സ്. ഹൈസ്കൂൾ വിദ്യാഭ്യാസം? ഹൈസ്കൂളിലും അങ്ങനെ തന്നെ. അല്ലാതെ കലോത്സവങ്ങളിലൊന്നും അങ്ങനെ പാട്ടിന്റെ ലോകത്തേക്ക് വന്നിട്ടില്ല? പാട്ട് ശരിക്കും വരുന്നത് ഞങ്ങൾ 10-ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ സെമിനാരി ചേർന്നു വൈദികനാകാൻ വേണ്ടിട്ട്. അപ്പോഴാണ് നമ്മൾ ഹാരിസ് ബായ് മാഷാണ് ആദ്യം നമ്മൾ ശരിക്കും കാണുന്നത്. അതിനു മുമ്പ് നമ്മൾ കേട്ടിട്ടുള്ള പെട്ടി, റെങ്ക് പെട്ടി, ശവപ്പെട്ടി കേട്ടിട്ടില്ല. ഹാരിസ് ബായ് മാഷ് ഇങ്ങനെ വന്നിട്ട് നോക്കുമ്പോ ഒരു കാറ്റടിക്കുന്ന ഒരു സാധനം, കൈ ഇങ്ങനെ ഓടിക്കുമ്പോ നല്ല ശബ്ദം കേൾക്കുന്നത്, വളരെ കൗതുകായി. അപ്പോ ഇതിങ്ങനെ ഇത് കാറ്റടിക്കണം, കൈ ഓടിക്കണം. അപ്പൊ അങ്ങനെ 6-7 പേരെ സെലക്ട് ചെയ്തു. അപ്പൊ എനിക്ക് നോക്കുമ്പോ ഞാൻ ചെന്നിട്ട് ഇത് പെട്ടെന്നൊരു വെപ്രാളായി പോയി. ഒന്ന് ഇതിനോട് ഭയങ്കര ആഗ്രഹം, പഠിക്കാൻ ഭയങ്കര ആഗ്രഹം, പക്ഷെ ഇതിങ്ങനെ ചെന്നപാട് വെപ്രാളായി പോയി. എനിക്ക് പ്രശ്നം ഈ കാറ്റടിയുമ്പോ കൈ ഓടൂല, അത് രണ്ടും ഒരേപോലെ ആവുന്നില്ല, കൈ ഓടുമ്പോ കാറ്റടിയില്ല. അപ്പൊ സാറ് പറയുന്നത് കാറ്റടിച്ചിട്ട് കൈ ഓടിച്ച് എന്ന് പറയുന്നത്, സാർ ആദ്യം ആ ഒരു സ്കെയില് കാണിച്ചത് നമ്മളെ, ജസ്റ്റ് ആ ഒരു ശങ്കരാഭരണത്തിന്റെ ആ ഒരു സി സ്കെയിലുള്ള ഒരു ഇതൊന്ന് വായിച്ചതെന്ന്, സരിഗമ പതിനസ് ഒന്ന് വായിക്കാൻ വേണ്ടി അങ്ങനെ തന്നെ, അങ്ങനെ കിട്ടുന്നില്ല. അപ്പൊ എനിക്ക് സങ്കടമായി. സാറ് പറഞ്ഞ ഒരു കാര്യം ചെയ്യുന്നു, നീ പിന്നെ അടുത്ത വർഷം പഠിക്കാം, നല്ല അധ്യാപകർ അങ്ങനെയാണല്ലോ, കഴിവില്ലാന്ന് പറയുമല്ലോ, ഒരു മാന്യമായ ഭാഷയിൽ പിന്നെ ആട്ടെ എന്ന് പറഞ്ഞാൽ എന്നല്ല പറയുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ പള്ളിയിൽ പോയിട്ട് ഞാൻ പ്രാർത്ഥിച്ച്, മാതാവിൻ്റെ ഒരു രൂപം ഉണ്ടായിരുന്നു അവിടെ, അമ്മേനോട് ഞാൻ പ്രാർത്ഥിച്ച്, എൻ്റെ 10 വിരലും ഇങ്ങനെ അമ്മേൻ്റെ വിരലിൽ ചേർത്ത് വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് അമ്മേനോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഈ വർഷം പഠിക്കാൻ എന്തെങ്കിലും, സാർ എന്നെ ഇത് അടുത്ത വർഷത്തേക്ക് വിട്ടു, ഈ വർഷം എന്തെങ്കിലും എനിക്കൊരു ഒരു സാധ്യത കിട്ടിയാൽ ഞാനത് അമ്മയ്ക്ക് വേണ്ടി എൻ്റെ സംഗീത ജീവിതം സമർപ്പിക്കാം എന്നുള്ള ഒരു നേർച്ച പോലെ അങ്ങനെ ഞാൻ വെച്ച്. അപ്പോൾ എനിക്കൊരു ശക്തി കിട്ടുന്ന പോലെ മനസ്സിൽ ഇങ്ങനെ ഒരു ആത്മവിശ്വാസം ശരിക്കും തോന്നി. പിറ്റത്തെ ആഴ്ച സാറ് വരുമ്പോൾ കുട്ടികാരിരുന്ന് ഞാനിങ്ങനെ നോക്കുന്നുണ്ട്, എനിക്ക് ഇത് കിട്ടിയില്ല, വായിക്കാൻ കിട്ടിയില്ല. അപ്പോൾ സാറിന് നീ ഒന്നും കൂടെ വായിച്ചു നോക്ക് എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ കറക്റ്റ് ശരിയായി കിട്ടി, എനിക്ക് അങ്ങനെ അഡ്മിഷനായി. അങ്ങനെ ഇതിലേക്ക് വന്ന് ഹാർമോണിയൊക്കെ പഠിച്ച്, കുറച്ച് ഗത്തുകൾ ഹിന്ദുസ്ഥാനിയാണ് സാറ് പ്രധാനമായിട്ട് പഠിപ്പിക്കുന്നത്, കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു, ഹാർമോണിയം പഠിച്ചു. പിന്നെ അങ്ങനെ കോട്ടയത്തേക്ക് പോയി പഠിക്കാം. കോട്ടയത്തേക്ക് പോയ സമയത്ത് അവിടെയും ഇതുപോലെ തന്നെ കൊയർ സെലക്ഷൻ ഉണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ വലിയൊരു പാട്ട് ഗായകനൊന്നുമല്ല, അപ്പോൾ ഒരു അത്യാവശ്യം അങ്ങനെ ഒരു കൈകാര്യം ചെയ്യുന്ന സംഗീതത്തെ പ്രോത്സാഹിപ്പിക്കും. അങ്ങനെ പിന്നെ പാട്ട് എഴുതാനും മ്യൂസിക് ചെയ്യാനുള്ള ഒരു കഴിവ് പാട്ട് എഴുതുമായിരുന്നു ഇല്ല. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നപ്പോൾ കൊയർ സെലക്ഷൻ ഇതുപോലെ തന്നെ എനിക്ക് പാട്ട് തെറ്റി. അപ്പോൾ പെട്ടെന്ന് പകുതി കഴിഞ്ഞു, ആ പല്ലവി പാടി അനുപല്ലവി തുടങ്ങുമ്പോഴത്തേക്കും കരണ്ട് പോയി. എല്ലാം ഒരു ഭാഗ്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കരണ്ട് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അവർ പറഞ്ഞു ഇപ്പം പാടിയ ആൾ മുതൽ പാടട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഉച്ച കഴിഞ്ഞു പിന്നെ, അപ്പോൾ അത് ഭക്ഷണത്തിൻ്റെ സമയം, അങ്ങനെ ഉച്ച കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് ശരിയായി, അതൊക്കെ ശരി നന്നായി പാടാം, നന്നായി പാടാം. അവിടെ അങ്ങനെ കൊയറിൽ കിട്ടി. പിന്നെ അവിടെ നമ്മൾ മേജർ സെമിനാരിയിൽ ഒരുപാട് സംഗീതത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അവിടെ നമുക്ക് ആലപ്പി രംഗനാഥ് സാറിൻ്റെ ക്ലാസ് കിട്ടി. അതൊരു മഹാഭാഗ്യമാണ്, സാറ് നല്ല കഥകളൊക്കെ പറയും. സാറിൻ്റെ ക്ലാസ്സിലിരുന്ന് നമ്മൾ ക്ലാസ്സുകളല്ല, അതിൽ കൂടുതലായിട്ട് അനുഭവങ്ങളും കഥകളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കിട്ടി. പിന്നെ ജെറി അമൽദേവ് സാറിൻ്റെ ക്ലാസ് കിട്ടി, അതും അതിനേക്കാൾ വലിയ ഭാഗ്യം. അങ്ങനെയുള്ള ക്ലാസ്സുകൾ കിട്ടി, അറിയപ്പെടുന്ന ആ ക്ലാസ്സുകൾ കിട്ടിയപ്പോൾ പിന്നെ മോഹസത്താർ സാറുമായിട്ടുള്ള സൗഹൃദം, അതൊക്കെ സെമിനാരി കാലത്തിന് ഒരു അനുഗ്രഹമാണ്. അങ്ങനെ കിട്ടിയപ്പോൾ ഇവർ ഇങ്ങനെ ചെയ്യുന്നതും എല്ലാം പോയി. ആ കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് മോഹസത്താർ സാറിൻ്റെ നന്മ എന്ന സിനിമയിൽ ഒരു മ്യൂസിക് ചെയ്തു, അപ്പോൾ അതിന് എന്നെ കൊണ്ടുപോയി. അപ്പോൾ സാറിങ്ങനെ ഇത് മ്യൂസിക് ചെയ്യുന്നതും എല്ലാം ഞാൻ കണ്ടു, അതെല്ലാം എനിക്കൊരു വളരെ ഇമ്പ്രഷനായി.
അപ്പോൾ അങ്ങനെ ഞാൻ ഈണങ്ങൾ കിട്ടാൻ തുടങ്ങി. അങ്ങനെ ആദ്യം 2008 അപ്പോഴേക്ക് അങ്ങ് പള്ളിയിൽ പുരോഹിതനായി പോകാൻ തുടങ്ങി. 2008 എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ആദ്യം നമ്മളിങ്ങനെ ഈ കാസറ്റുകളൊക്കെ വരുമ്പോൾ ദാസേട്ടൻ്റെ പടം ഒക്കെ വരുമ്പോൾ എടുത്തു നോക്കുമല്ലോ ഭയങ്കര നമുക്ക്. അപ്പോൾ ഇങ്ങനെ എനിക്ക് ഇങ്ങനെ പാട്ടുകൾ കുറച്ച് എനിക്കിങ്ങനെ ഈണങ്ങളൊക്കെ ഉള്ളിലേക്ക് ഇങ്ങനെ കിട്ടാൻ തുടങ്ങി. ഞാനതെല്ലാം എഴുതി വെച്ചു. അങ്ങനെ കിട്ടി. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനൊരു മാതാവിനോട് തന്നെ ഒരു ഒരു പ്രാർത്ഥന, ഒരു പാട്ട് എനിക്ക് ആരെങ്കിലും അറിയപ്പെടുന്ന ഒരു ഗായകർ പാടി, ഈണങ്ങളുണ്ട് അതൊന്ന് പാടി വെളിച്ചം കാണാനുള്ള ഒരു അനുഗ്രഹം അമ്മ തന്നാൽ ഈ കാസറ്റിൽ വരുന്ന പേരിൻ്റെ കൂടെ അമ്മയുടെ ഒരു നാമം ഞാൻ ചേർക്കും. അതൊരു ഭയങ്കര റാഡിക്കൽ ചേഞ്ച് ആണ്. പേരിൻ്റെ കൂടെ ചേർക്കും. നമ്മൾ മറ്റ് ഇത് കേട്ടിട്ടുണ്ടല്ലോ, കബീർ ദാസ് അങ്ങനെ ഭക്തിയിൽ അല്ലെ, മീരാബായി അങ്ങനെ ഒരുപാട് പേര് കേട്ടിട്ടുണ്ട്. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഈശ്വരൻ്റെ പേര് കൂട്ടിയിടുന്നത്. അപ്പം ഞാനിങ്ങനെ അമ്മയുടെ പേര് ഇങ്ങനെ ഞാനതങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് വൈദികനാകുന്നതിന് മുമ്പ് ഞാനിങ്ങനെ എറണാകുളത്ത് ഒരു വീട്ടിൽ ചെന്ന്, നമ്മളെ പരിചയമുള്ളൊരു, അതായത് നമ്മളെ പിന്നെ സിനിമ ആൻ്റോ ജോസഫ് എന്ന് പറയുന്ന ഒരു ഫിലിമിൻ്റെ മമ്മൂട്ടിയുടെ പടങ്ങളൊക്കെ നിർമ്മാതാവുണ്ട്, ആ അദ്ദേഹത്തിൻ്റെ പെങ്ങടെ വീട് അവിടെയാണ് ചെന്ന്. അപ്പോൾ അവിടെ അങ്ങനെ ഞങ്ങൾ അറിയുന്ന ഒരു നല്ലൊരു ബന്ധം, ആത്മബന്ധമുണ്ട്. അങ്ങനെ അവിടെ ചെന്നു. അങ്ങനെ ഞാൻ ഈ പാട്ട് പാടി. അപ്പോൾ ഇപ്പം അന്ന് പാടിയ പാട്ട് എഴുതിയ ഒരു പാട്ടാണ് പാടി. അതിങ്ങനെ അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറക്കേണമേ, അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ, എല്ലാം എനിക്കെൻ്റെ ഈശോ എൻ്റെ ജീവൻ്റെ ജീവനാമീശോ. ഈ വളരെ എല്ലാവരുടെ നാവിലും തത്തിക്കളിക്കുന്ന ഒരു പാട്ടായിരുന്നു. മാഷ് കേട്ടിട്ടുണ്ടോ? വളരെ ഹിറ്റായ പാട്ടാണ് അത്. ഇപ്പോഴാണ് അറിയുന്നത്, ഞാൻ അറിയുന്നത് സാറിനതാണെന്ന്. അപ്പൊ ഇതാണ് ഈ ആദ്യം എഴുതി പാട്ട് എഴുതി. അപ്പൊ ഞാൻ അമ്മയോട് ഇങ്ങനെ ആദ്യമായിട്ട് എഴുതിയ പാട്ട്, ഇതാണ് ആദ്യമായിട്ട് എഴുതിയ പാട്ട്. അത് ശരി, അത് ഹിറ്റായി ക്രിസ്ത്യൻ വേൾഡിൽ, പ്രത്യേകിച്ച് ഗാനകേന്ദ്രങ്ങളിൽ പാടുന്നു. അപ്പോൾ അങ്ങനെ ഞാനിത് പ്രാർത്ഥിച്ച് ഒരു ഒരു കണ്ടീഷൻ വെച്ചു അമ്മയായിട്ട്. അമ്മയോടൊന്നും ഒരു ഭക്തി, അമ്മയോട് കണ്ടീഷൻ വെച്ചത് എൻ്റെ ഈ നമ്മൾ ഈ വൈദികനാകുന്ന ചടങ്ങുണ്ടല്ലോ, ഓർഡിനേഷൻ എന്ന് പറയുന്നത്, ഈ ചടങ്ങിന് മുമ്പായിട്ട്, വൈദികനാകുന്നതിന് മുമ്പായിട്ട് ഈ പാട്ട് ഇറങ്ങാനുള്ള ഒരു വേദി എന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ സി ഡി ഇറങ്ങി വരുന്ന കാലം, അതിന് മുമ്പ് കാസറ്റ്. അപ്പോൾ അതിൽ നമുക്ക് ഒരു പാട്ട് ഇറങ്ങുമ്പോഴത്തേക്കും നല്ലൊരു എമൗണ്ട് വരും. 10 പാട്ടുകളാണ് അന്ന് നമ്മളൊരു ആൽബത്തിൽ ഇറക്കുന്നത് അല്ലെ. അപ്പോ അത് എനിക്ക് എങ്ങനെ ഈ ഇദ്ദേഹം സ്പോൺസർ ചെയ്തു. ഒന്നൊന്നര ലക്ഷം രൂപയോളം അദ്ദേഹം തന്നു. അങ്ങനെ സ്പോൺസർ ചെയ്തു. അങ്ങനെ പാട്ട് നല്ല പ്രഗത്ഭരാണ്. ആദ്യ ആൽബം കുരിശുമായി കൂടെ വരാന്ന പേരിലാണ്, പേര് കേട്ടിട്ടുണ്ട്. അന്ന് നല്ല ഹിറ്റായി. അതിൽ എം ജി ശ്രീകുമാർ, പിന്നെ ബിജു നാരായണ, പിന്നെ നമ്മുടെ കെസ്റ്റർ, പിന്നെ വേണുഗോപാൽ, ജി വേണുഗോപാല്, പിന്നെ അതിൽ ഫീമെയിൽ വോയിസ് പാടിയത് എലിസബത്ത് രാജു, പിന്നെ നമ്മുടെ മിഥില മൈക്കിള്, അങ്ങനെയുള്ള പ്രസിദ്ധരായ പാട്ടുകാരൊക്കെ. ഒന്ന് ഞാൻ ചോദിച്ചപ്പോൾ എനിക്കത് 10 പാട്ടുകൾ. ഇപ്പൊ ഇന്ന് ചോദിച്ചു ഒരു പൂക്കാലം കിട്ടി. ശരിക്കും ഇപ്പൊ 60 പാട്ടുകൾ എഴുതി. അതിൽ ഹിന്ദു ഭക്തിഗാനങ്ങളുണ്ട്, ക്രിസ്തീയ ഭക്തിഗാനങ്ങളുണ്ട്, പിന്നെ ഭക്തിഗാനങ്ങളില് എല്ലാ മേഖലകളിലെ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. പിന്നെ ദേശഭക്തിഗാനങ്ങൾ, ദേശഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് ഒരു 15 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു പാട്ട്. രാഷ്ട്രീയ പ്രചരണ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. കവിതകൾ. സെമിനാരി പഠനകാലത്താണ് സംഗീതം ശാസ്ത്രീയമായി പഠിക്കാൻ ഇദ്ദേഹത്തിന് അവസരം ലഭിച്ചത്. ആലപ്പി രംഗനാഥ്, ഹാരിസ് ഭായ്, ഓമനക്കുട്ടൻ എന്നിവരെ ഗുരുക്കന്മാരായി ലഭിച്ചത് ഒരുപക്ഷേ മര്യാദ സച്ചനിലെ സംഗീതജ്ഞനെ തേച്ചുമിനുക്കിയെടുക്കാൻ സഹായിച്ചു. സംഗീതത്തിൽ ബിരുദാനന്തര ബിരുദമെടുക്കാനും ഇത് പ്രേരിപ്പിച്ചു. 2018 കണ്ണൂർ സർവകലാശാല കലോത്സവത്തിൽ മലയാളം കവിതാലാപനത്തിൽ 1st സ്ഥാനം നേടാൻ അച്ഛന് സാധിച്ചു. ഇദ്ദേഹം തന്നെ രചിച്ച അമ്മ എന്ന കവിതയാണ് അന്ന് ചൊല്ലിയത്. തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ നടത്തിയ ഉത്തരമലബാർ കർഷക പ്രക്ഷോഭത്തിന്റെ പ്രചരണ ഗാനം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി രചിച്ചപ്പോൾ അതിന് ഈണം നൽകാനുള്ള അവസരവും മര്യാദ സച്ചന് ലഭിച്ചു. അത് അദ്ദേഹത്തിന്റെ സംഗീത വഴികളിലെ വലിയൊരു സൗഭാഗ്യമായി കരുതുന്നു. കഴിഞ്ഞ ഓണക്കാലത്ത് പുറത്തിറങ്ങിയ ജാസി ഗിഫ്റ്റും ദേവനന്ദ രാജുവും ആലപിച്ച തുമ്പപ്പൂവിൽ മുത്തം വെക്കണ എന്ന ഗാനവും മര്യാദ സച്ചന്റെ സംഗീത വഴികളിലെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സൃഷ്ടിയാണ്.
ഗ്രാസിയ ക്രിയേഷൻസിന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ സംഗീത പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട് മര്യാദ സച്ചൻ. 2009 എറണാകുളം മറൈൻ ഡ്രൈവിൽ നടന്ന പരിപാടി ഇക്കൂട്ടത്തിൽ ഏറെ ശ്രദ്ധേയമായിരുന്നു. ദേശീയോദ്ഗ്രഥനം കലകളിലൂടെ എന്ന സന്ദേശവുമായി 2010 ചെമ്പേരിയിൽ നടന്ന സംഗീത പരിപാടിയിൽ മോഹൻ സിതാര, മധു ബാലകൃഷ്ണൻ, വിധു പ്രതാപ്, മഞ്ജരി, അൻവർ സാദത്ത് എന്നിവരടക്കമുള്ള 500 കലാകാരന്മാരാണ് അച്ഛനോടൊപ്പം പങ്കെടുത്തത്. ഈ വർഷം May 4 മര്യാദ സച്ചൻ്റെ ജീവിതത്തിലെ വലിയൊരു സ്വപ്നം പൂവണിഞ്ഞത്. ഗ്രാസിയ ഇന്റർനാഷണൽ ആർട്സ് അക്കാഡമി എന്ന പേരിൽ നീലേശ്വരത്ത് സംഗീത പഠന കേന്ദ്രം ഇദ്ദേഹം ആരംഭിച്ചു. സംഗീതത്തിൽ അഭിരുചിയുള്ള നിർധനരായ കുട്ടികൾക്ക് സംഗീതോപകരണങ്ങൾ നൽകുന്ന ഒരു പുതിയ പദ്ധതിക്ക് കൂടി അച്ഛൻ്റെ നേതൃത്വത്തിൽ തുടക്കമിട്ടിട്ടുണ്ട്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കലോത്സവത്തിലെ കവിത എഴുതിയ കവിതയാണത്. ഞാൻ എഴുതിയ കവിത, ആ കവിത ഒന്ന് നമുക്ക് കേൾക്കാം. കുറച്ച് പാടാം. തീർച്ചയായും. അമ്മേ നിന്നെ ഓർക്കുന്നു ഞാനീ ജീവിത വിധിയിൽ, 10 എന്നെ ചുമന്നു നൊന്തു പെറ്റ മാതൃസ്നേഹമേ, ഈ ജഗത്തിൽ ഞാൻ കണ്ട ദൈവമേ, ആദ്യത്തെ കളരിയും അറിവിൻ്റെ നിറവും ഞാൻ ആദ്യമായി വായിച്ച സന്മാർഗ പാഠപുസ്തകവുമായൊരൻ അമ്മേ പ്രണാമം. അപ്പൊ നമ്മുടെ ഈ അമ്മമാർ ഇത് കേൾക്കുന്ന അമ്മമാർക്കും വേണ്ടിയാണ് എല്ലാ. ഞാനിത് എവിടെ പാടിയാലും അമ്മമാര് എന്നോട് വന്ന് പറയാറുണ്ട്. എനിക്ക് ഒരുപാട് പ്രതികരണങ്ങൾ ലഭിക്കാറുണ്ട്. ഞാൻ ഇവിടെ ഒരു അമ്പലത്തിൽ, നമ്മളുടെ ഇവിടെ ഒരു അമ്പലക്ഷേത്രത്തിൽ പോയപ്പോൾ ഈ പാട്ട് ഞാൻ പാടി. അപ്പോൾ ആ വേദിയിൽ എല്ലാവരും ഉണ്ട്, എം പി ഉണ്ട്, പിന്നെ MLA ഉണ്ട്, എല്ലാവരും ഉള്ളൊരു വേദിയാണ്. അപ്പോൾ ഞാനിത് പാടിയപ്പോൾ ഒരമ്മ അവിടുന്ന് വേദിയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് എനിക്കൊരു റോസപുഷ്പം തന്ന് എന്നെ സ്വീകരിച്ച് ഭയങ്കരമായിട്ട് അമ്മ ഏറ്റവും മനോഹരമായ പാടിയപ്പോൾ. അപ്പോൾ അതിൽ അമ്മമാരെ കൊണ്ടുപോയി വൃദ്ധമന്ദിരത്തിലാക്കുന്നതൊക്കെയാണ് ഇതിൽ വരുന്നത്. ഈ അവസാനത്തെ വരി വൈകാരികമായ നീ എന്നെ വിട്ടു വിദേശത്തു പോയതില്ല, നിന്റെ സൗന്ദര്യമോർത്തെന്റെ മുല കുടി നിർത്തിയില്ല, എന്നെ ഞാനാക്കുവാൻ അമ്മേ നീ നിന്നെ തന്നെ പകുത്തു നൽകി, നീ എന്റെ നെറുകയിൽ തൂകിയോരെണ്ണതൻ സ്നിഗ്ധതയും, നീ എന്റെ നെറ്റിയിൽ തൊട്ടോരു പൊട്ടിൻ്റെ നനവും, നീ എൻ്റെ കവിളത്തു തന്നോരു ചുംബനത്തിൻ്റെ ചൂടും, ജീവിതയാത്രയിൽ ക്ഷീണമകറ്റുന്ന സത്രങ്ങളാണമ്മേ. വിദ്യാലയം വിട്ടന്നു ഞാൻ അന്തിക്കു ചാറ്റൽ മഴ നനഞ്ഞു ചേറ്റിൽ കുളിച്ചു നിന്നന്തികെ വന്നതും, ഉടുതുണിത്തുമ്പിനാൽ എന്നെ തുവർത്തി നിൻ ആർദ്രഭാവങ്ങളാൽ എന്നെ തലോടി നീ. അമ്മേ 10 നിന്നെ തിന്നു ഞാൻ വളർന്നു, അമ്മേ 10 നിന്നെ തിന്നു ഞാൻ വളർന്നു, പിന്നെ എൻ ശൈശവത്തിൽ അമ്മ എന്നെ പോറ്റി വളർത്തി, അമ്മേ നീ തന്നെയല്ലേ ഞാൻ നിൻ ഗർഭപാത്രമാം, കുശവൻ മെനഞ്ഞൊരു ശില്പമല്ലേ ഞാൻ, നീ എന്ന നിത്യസത്യത്തിൻ്റെ ജീവിത സാക്ഷ്യമല്ലേ ഞാൻ. കാരണം അമ്മ എന്നതാണ് സത്യം. അതെ, അമ്മ ആരെ ചൂണ്ടിക്കാണിക്കുന്നു അതാണ് അച്ഛൻ. അച്ഛൻ തീർച്ചയായിട്ടും. അപ്പോൾ ഒരിക്കലും നിഷേധിക്കാൻ പറ്റാത്ത അതാണ്. അമ്മയാവാൻ ഒരിക്കലും അച്ഛനാവാൻ അച്ഛന് പറ്റില്ല, അല്ലെങ്കിൽ പുരുഷന് പറ്റില്ല. അതാണ് അച്ഛനും അമ്മയും എന്നുള്ളതിൽ അമ്മയാണ് നിത്യസത്യം. വിശ്വരൂപം. മക്കളെ സ്നേഹിച്ചു സ്നേഹം ലഭിക്കാതെ കാലത്തിൻ്റെ യവനികയിൽ മറഞ്ഞു പോയൊരൻ അച്ഛനമ്മമാരുടെ ആത്മാക്കളെ, സ്മരണാഞ്ജലി സ്മരണാഞ്ജലി സ്മരണാഞ്ജലി. മക്കളെ സ്നേഹിച്ച് സ്നേഹം ലഭിക്കാതെ കാലത്തിൻ്റെ യവനികയിൽ മറഞ്ഞു പോയൊരൻ അച്ഛനമ്മമാരുടെ ആത്മാക്കളെ, ബാഷ്പാഞ്ജലി ബാഷ്പാഞ്ജലി
ബാഷ്പാഞ്ജലി. അപ്പോൾ ഞാനിത് എഴുതാനൊരു സാഹചര്യമുണ്ട്. ഞങ്ങൾക്ക് ഈ രോഗി ലേവൻ എന്ന് പറഞ്ഞിട്ട് മരിക്കാനാവുമ്പോൾ രോഗികൾക്ക് കൊണ്ടുപോയി കുർബാന കൊടുക്കുന്ന ഒരു ഇതുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്. അപ്പോൾ അത് കിട്ടി ഞങ്ങൾ മരിച്ചാൽ ഞങ്ങളുടെ ക്രിസ്തീയ വിശ്വാസ പ്രകാരം ഏറ്റവും നല്ല മരണം യേശുവിനെ സ്വീകരിച്ചിട്ട് മരിക്കുന്ന അപ്പത്തിലുള്ള യേശുവിനെ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ഒരു ദിവസം രാത്രി 2 മണിക്ക് ഇത് ഏത് സമയത്തും വൈദികരെ വന്ന് വിളിച്ചാൽ അവർ പോകണം, വരുമ്പോൾ സഹായം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ പോയി, അങ്ങനെ വന്നിട്ട് ഞാൻ ഒരു അമ്മയ്ക്ക് കൊണ്ടുപോയിട്ട് ഇത് കൊടുത്ത് ഈ രോഗി ലേവനം കൊടുത്ത് പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് ഉറക്കം വരുന്നില്ല. അങ്ങനെ ഞാൻ ഇരുന്ന് വെളുപ്പിന് 3 മണിക്ക് ഒറ്റ ഇരുത്തത്തിന് കവിത എഴുതി കഴിഞ്ഞു, ഒറ്റ ഇരുത്തത്തിന് എഴുതി കഴിഞ്ഞു. അപ്പോൾ അത് എവിടുന്നോ വന്നതാണ്. അപ്പോൾ അതിങ്ങനെ ഈ മാപ്പ് ചോദിക്കുന്നതും അമ്മയുടെ വേഷമങ്ങളൊക്കെ ഓർത്ത്, അതിലൊരു വേറൊരു വലിയൊരു അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഈ കവിത ഞാൻ എഴുതിയിട്ട് എൻ്റെ അമ്മ എന്നെ അങ്ങനെ എപ്പോഴും വിളിക്കുന്ന ഒരമ്മയല്ല, ഒന്നും ഒരു മാസത്തിലൊന്നും അങ്ങനെയാണ് അമ്മ വിളിക്കാറുള്ളത്. സാധാരണ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ട് വിളിക്കും, ചിലപ്പോൾ ചില അമ്മമാർ എന്നും വിളിക്കുന്ന അമ്മമാരുണ്ട് മക്കളെ, പക്ഷെ അമ്മ ഒരുപാട് പ്രാർത്ഥിക്കും, പക്ഷെ അമ്മ അങ്ങനെ ഒരു അങ്ങനെ ഒരു അങ്ങനെ ഒന്നും വിളിക്കലില്ല. പക്ഷേ ഈ കവിത എഴുതി അന്ന് വെളുപ്പിൽ അമ്മ എന്നെ വിളിച്ചു, ഇന്നലെ നീ ഉറങ്ങിയില്ലേ എന്നോട് ചോദിച്ചു. ഒരു മാജിക്കൽ പവർ അല്ലേ ഇവിടെ വർക്ക് ചെയ്തത്. അതെ, എന്നോട് അമ്മ ചോദിച്ചു ഇന്നലെ നീ ഉറങ്ങിയില്ല മോനെ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു അമ്മേ ഉറങ്ങിയില്ല, ഞാനതിൻ്റെ കാര്യം വരുമ്പം പറയാമെന്ന് പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല. പിന്നെ അടുത്ത പ്രാവശ്യം വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളെല്ലാവരും കൂടി ഇരിക്കുക, ഒരു കവിത എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ കവിത അങ്ങനെ ഓർമ്മയിൽ നിങ്ങൾ പാടി, എനിക്കൊരു ഇതുള്ളത് എഴുതി കഴിഞ്ഞത് ഓർമ്മയിൽ നിൽക്കും. ഓർമ്മയില്ല അങ്ങനെ ഞാൻ ചോദിക്കാൻ നിൽക്കുകയായിരുന്നു. ആ അതങ്ങനെ നിൽക്കും, ഓർമ്മയിൽ നിൽക്കും, അങ്ങനെ അങ്ങ് പാടി. പലർക്കും അത് പറ്റാറില്ല, പ്രശസ്തരായ ആൾക്ക് പോലും പറ്റാ, ഓർമ്മയിൽ നിൽക്കും അത്. അരി എൻ്റെ പാട്ടിൻ്റെ വരികളെല്ലാം എനിക്ക് കാണാതെ പാടാൻ പറ്റും. അപ്പോൾ അങ്ങനെ അങ്ങ് പാടി, അങ്ങനെ അങ്ങ് പാടി കഴിഞ്ഞ പാടും അമ്മ ഇങ്ങനെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകി, കണ്ണീരിങ്ങനെ ഒഴുകിയാൽ അത് തന്നെ എനിക്കൊരു വലിയൊരു അംഗീകാരമായിട്ട് അവാർഡായിട്ട് ഞാൻ കാണുന്നത്. എൻ്റെ അമ്മയുടെ സന്തോഷത്തിൻ്റെ കണ്ണീർ, നമുക്കിപ്പോൾ സങ്കടത്തിൻ്റെ കണ്ണീർ എപ്പോൾ ഉണ്ടാവും, പക്ഷെ സന്തോഷത്തിൻ്റെ കണ്ണീർ വളരെ അപൂർവങ്ങൾ കിട്ടുന്ന ഒരു വളരെ അങ്ങനെ ഒരു വലിയൊരു സന്തോഷം. കവിതകൾ പിന്നെ എഴുതിയിട്ടുണ്ടോ? കവിതകൾ എഴുതിയിട്ടുണ്ട്, പുസ്തകമായില്ല, പുസ്തകം ഇറക്കിയിട്ടില്ല. കവിതകൾ എഴുതി, കുറച്ച് കവിതകൾ 10-20 കവിതകൾ എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം എൻ്റെ കവിതകൾ ഞാനങ്ങനെ എഴുതാനിരിക്കാറില്ല. എനിക്ക് നമുക്കറിയാലോ പള്ളിയിലെ ഒരു അച്ഛൻ ഒരുപാട് തിരക്കില്ലേ, കുട്ടിക്കാലത്തെ ഓർമ്മകളും മറ്റും എഴുതിയതുണ്ട്. അതെന്ന് വെച്ചാൽ ഓർമ്മകൾക്ക് എന്ത് സുഗന്ധം എന്നുള്ളൊരു കവിത. അതിങ്ങനെ ഓർത്തോർത്തിരിക്കുമ്പോൾ ഓർക്കുന്നു ഞാനീ ഓർമ്മകൾക്കെന്തോ സുഗന്ധം. ആദ്യമായി ഞാനന്ന് അച്ഛൻ്റെ കൈപിടിച്ചാശാൻ കളരിയിൽ പോയി, അറിവിൻ്റെ ജാലകം മെല്ലെ തുറന്നു ഞാനാ ഈ എഴുതി. അരികത്തു നിന്നൊരാ കൊച്ചു കിടാത്തിയെ കണ്ണുരുട്ടിക്കരയിച്ചു, കാക്കയും പൂച്ചയും മണ്ണാറക്കണ്ണനും എൻ്റെ ചങ്ങാതിമാരായി. വളരെ ലളിതമാണ്, വളരെ ലളിതമാണ്, അതാ അതിൻ്റെ ഏറ്റവും പ്രത്യേകത. വളരെ ലളിതമായ വരികൾ പെട്ടെന്ന് കളിക്കലും സാറ്റു കളിക്കലും ഓർക്കുവതെന്തോരു ചന്തം, കള്ളനും പോലീസുമായി കളിച്ചതും ഓർക്കുവാൻ എന്തോരു ചന്തം. ഇത് കാസറ്റ് ആയിട്ട് ഇറക്കിയിട്ടുണ്ടോ? സ്പോൺസർമാരെ കിട്ടിയാൽ നമുക്ക്. എൻ്റെ സാറേ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ശരിക്കും എനിക്ക് മാസം കിട്ടുന്ന ഒരു ശമ്പളം അത് മാസാവസാനാമത്തെ ഒരുപാട് പാവങ്ങൾ ഇങ്ങനെ വരും, അത് തീരും. എൻ്റെ ഒന്നുമില്ല, ബാങ്ക് ബാലൻസ് ഒന്നുമില്ല. ഇപ്പം നമ്മുടെ അക്കാഡമി നടത്തുന്ന 70 കുട്ടികൾ പഠിക്കുന്നു, മക്കളിൽ നിന്ന് പൈസ ഒന്നും അങ്ങനെ വാങ്ങുന്നില്ല, സൗജന്യമായിട്ടാണ്. അവർക്ക് എന്തെങ്കിലും തരണമെങ്കിൽ തരാം. അതിലേക്ക് വരുന്നതിന് മുമ്പേ മറ്റൊരു പാട്ട് എഴുതിയിട്ടുണ്ട്, കൈതപ്രത്തിൻ്റെ പിന്നെ സംഗീതത്തിൽ ഈ കർഷക സമരത്തിൻ്റെ പശ്ചാത്തലം. അത് വിപ്ലവഗാനമാണ്. വിപ്ലവഗാനം അത് കൈതപ്രം സാറ് ആ മീറ്റിങ്ങിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഉപവാസ സമരം അതിൽ വന്നിട്ട് സംസാരിച്ചപ്പോൾ ഒരു കവിത എഴുതിക്കൊണ്ട് വന്നു. അപ്പോൾ ഞാനന്ന് കോളേജിൽ മ്യൂസിക് പഠിക്കുന്ന സമയമായതുകൊണ്ട് ഞങ്ങളുടെ ബിഷപ്പ് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാമ്പ്ളാനി പിതാവിൻ്റെ ഒരു വലിയൊരു സപ്പോർട്ടുണ്ട് എൻ്റെ ഈ സംഗീത വഴികൾ. പിതാവ് ഒരു ഒരു കലയെ ഒരുപാട് വലിയൊരു മനസ്സിൻ്റെ ഉടമയാണ്, അപ്പോൾ കലയെ ഉൾക്കൊള്ളുന്നു. അപ്പോൾ അങ്ങനെ എന്നോട് നമ്മുടെ ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്കൊരു ഒരു മുൻപിലുള്ള നമ്മുടെ ഒരു അധികാരത്തിലുള്ളവരുടെ സപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. കാരണം നമ്മൾ ഒന്നിനു വേണ്ടി മാറ്റിവെക്കപ്പെട്ടിട്ട് അതിൽ നിന്നുകൊണ്ട് മറ്റൊന്നും ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ഒരുപാട് സമയങ്ങൾ അതിനുവേണ്ടി മാറ്റണം. അപ്പോൾ അങ്ങനെ ഞാൻ ഇത് പിതാവ് ഞാൻ പുറകിലിരിക്കുകയായിരുന്നു, അതിനുള്ള ഒരു വഴിയാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഈ ഭാഗ്യം എന്ന് പറയുന്നത് ഈ ഒരു കവിത കിട്ടാൻ. അപ്പോൾ ഞാൻ ഏറ്റവും പുറകിലായിരുന്നു. അപ്പോൾ പിതാവ് എന്നെ വിളിച്ചു ഇങ്ങനെ അച്ഛനെ കണ്ണീറ്റ് വരാൻ പറഞ്ഞിട്ട്, അപ്പോൾ ഈ സാറിന് സ്ട്രോക്ക് വന്നിട്ടൊരു ചെറിയ സാറിനെ പിടിച്ച് എന്നോട് അവിടെ എൻ്റെ സാറിൻ്റെ അടുത്ത് തന്നെ ഇരുത്തി. അപ്പോൾ കവിതയൊക്കെ ഞാൻ പിടിച്ചു കൊടുത്ത് സാറതൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പറഞ്ഞ്, അപ്പോൾ ഇങ്ങനെ മ്യൂസിക് പഠിക്കുന്ന ആളാണ് ഞങ്ങളുടെ അച്ഛനാന്നൊക്കെ പറഞ്ഞ് പിതാവ് പരിചയപ്പെടുത്തി. അപ്പോൾ പറഞ്ഞു
അതൊരു കാര്യം ചെയ്യും, ഫാദർ ഇതിന് ജീവൻ കൊടുക്കും എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നു. അപ്പൊ ഞാനത് കഴിഞ്ഞ് നമ്മുടെ ഒരു വേറൊരു നിയോഗം ഈ മെയ് 4 കൈതപ്പുറം സാറാണ് നമ്മുടെ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അക്കാദമി ഉദ്ഘാടനം ചെയ്തപ്പോൾ ഞാനത് പാടി വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. അതിലെ ഒരു വയനാടൻ കർഷകരെ കുറിച്ചിട്ടുള്ള ഒരു ഇതാണ്, അതില് ഓർത്തിരിക്കുന്ന ഞാൻ പാടാം. പുതുമണ്ണിനു ജീവൻ നൽകിയ മലയോര കർഷകരെ, സ്വപ്നം വിതച്ചു സ്വർണം കൊയ്യണ വയലേല കർഷകരെ, പുതുമണ്ണിനു ജീവൻ നൽകിയ മലയോര കർഷകരെ, സ്വപ്നം വിതച്ചു സ്വർണം കൊയ്യണ വയലേല കർഷകരെ, അക്ഷരപ്പൊൻ പൂക്കളാൽ ഒരു സ്നേഹമാല്യമിത, അക്ഷരപ്പൊൻ പൂക്കളാൽ ഒരു സ്നേഹമാല്യമിത, ഇതാ പുതുമണ്ണിന്. അങ്ങനെ പോകുന്ന ഒരു പാട്ട്, അത് വളരെ അന്നത്തെ സമയം ഇറങ്ങിയിട്ടില്ല, അത് നമുക്ക് ഓർക്കസ്ട്രേഷൻ ചെയ്ത് അത് ഇറങ്ങണം. അപ്പൊ എന്റെ പാട്ടുകളൊക്കെ ഇറങ്ങുന്നത് ഉദാരമതികളായ നല്ല മനുഷ്യരുടെ കണ്ണീരിന്റെയും സ്നേഹത്തിന്റെയും പണമാണ്. നേഴ്സുമാര് അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർ, ഞാനിപ്പോ പറഞ്ഞില്ല ആദ്യ ഗാനങ്ങൾ എഴുതിയത് അങ്ങനെ. അതൊരു സമയമാകുമ്പോൾ സംഭവിക്കും, അല്ലാതെ ഒരു ടാർഗറ്റ് ഒന്നും എനിക്കില്ല, ഒന്നുമില്ല ഇത്ര ചെയ്യണം അങ്ങനെ ഒന്നുമില്ല. പിന്നെ എനിക്ക് അങ്ങനെ പഠിക്കാൻ അവിടെ ഒരു അവസരം കിട്ടി, മ്യൂസിക് പഠിക്കാൻ കിട്ടി, അതൊക്കെ ഒരു ജീവിതത്തിൽ ഇങ്ങനെ സ്വാഭാവികമായി. ഒരുപാട് ഗാനമേളകളിൽ പാടിയിട്ടുണ്ട്, ഗാനമേളകളിൽ പാടിയിട്ടുണ്ട്, കേരളത്തിൽ പുറത്തും പോയിട്ടുണ്ട്, കേരളത്തിന് പുറത്തു പോയിട്ടും പാടിയിട്ടുണ്ട്, പിന്നെ കേരളത്തിനുള്ളിലുള്ള പല ഗ്രൂപ്പുകളിലൊക്കെ പാടിയിട്ടുണ്ട്. നമ്മുടെ പരിമിതി ഈ സഭയുടെ ഇതിന്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ടുള്ള പാലിച്ചുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ പോവാല്ലോ. നമുക്ക് കലയിലൂടെ നമുക്ക് ഒരു മനുഷ്യ സേവനമല്ലേ, നമ്മൾ ഈശോ ചെയ്ത സേവനം അതല്ലേ. മനുഷ്യന് ആശ്വാസം കൊടുത്തു, ഈശോയുടെ അത്ഭുതങ്ങളൊക്കെ അങ്ങനെയല്ലേ. വിശപ്പുള്ളവർക്ക് അപ്പം കൊടുത്തു, വിഷമിക്കുന്നതിന്റെ കൂടെ പോയി, പ്രിയപ്പെട്ടവർ മരിച്ചവരുടെ കൂടെ പോയി. അങ്ങനെ ഈ ഗാനമേളകളിൽ പാടിയപ്പോ കൂടെ ഏതെങ്കിലും പ്രശസ്തരായ ആൾക്കാരെ കൂടെ, നേരത്തെ സംഗീതം പഠിക്കുമ്പോൾ ജെറിയ മലദേവനെ പോലുള്ളവരുടെ ശിഷ്യത്വം പാടിയിട്ടുണ്ട്. അങ്ങനെ പാടിയത് ഗാനമേളകളിൽ നമ്മൾ ചെമ്പേരിയില് 2010 നടത്തിയത്. നമ്മൾ ഗാനമേളകളല്ല, നമ്മൾ നടത്തുന്നത് ദേശീയോദ്ഗ്രഥന സംഗീതസം. അതിലൂടെ ഒരു ദേശീയത ആ സ്ഥലത്ത് അങ്ങനെ ഒരു പ്രോഗ്രാം നടന്നു കഴിയുമ്പോൾ അതിലൂടെ അവിടെയുള്ളവരെല്ലാം ഒരു കൂട്ടായ്മയിലേക്ക് വരും. അത് 500 പേരുടെ ഒരു പരിപാടിയായിരുന്നു, 500 കലാകാരന്മാർ ഒന്നിച്ച പമ്പൻ ഒരു പരിപാടിയായിരുന്നു. അതൊരു 2 പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ചെമ്പേരിൽ അസിസ്റ്റന്റ് ആണ്, അപ്പോൾ അതിൻ്റെ ഫുള്ള് സപ്പോർട്ട് കിട്ടി. അവിടെ തന്നെ 1500 ഫാമിലീസ് ഉണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ വലിയ സപ്പോർട്ട് കിട്ടി. പക്ഷേ ആളുകൾക്ക് അത് ഫ്രീ ആയിട്ടായിരുന്നു എൻട്രി. അതുപോലെ ഈ അടുത്ത കാലത്ത് അങ്ങേ കിട്ടിയ വലിയൊരു അംഗീകാരമാണ് തുരിയം സംഗീതോത്സവത്തിൽ. അതെ, സ്വാമിജിയുടെ അതെ തുരിയത്തിൻ്റെ ഗവർണർ, ഗോവ ഗവർണർ ശ്രീധരൻപിള്ള കിട്ടി. അത് ഒരു 12 എനിക്ക് ശരിക്കും 12 ഒരു സംഗീത ഒരു പാരമ്പര്യമാണ്, വർഷങ്ങൾ. കാരണം ഞാൻ വൈദികനായപ്പോഴാണ് ആദ്യം ശേഷമുള്ളതേ ഉള്ളൂ, ഇത്ര വർഷങ്ങൾ. അപ്പോൾ അത് എനിക്ക് അത് തുര്യത്തിൻ്റെ അവർ സംഘാടകരെന്നെ വിളിച്ചത് എനിക്ക് വലിയ ഒരു, ഇപ്പോൾ പള്ളിയുടെ അവിടെ തന്നെ ആയാലും അവരെല്ലാം അനുമോദനങ്ങളും. അതൊരു നമുക്കറിയാലോ, ഒരു നമ്മളൊന്നുമല്ല, അംഗീകാരങ്ങളോ അവാർഡുകളോ കിട്ടുമ്പോൾ നമുക്കറിയാം അതൊരു പ്രചോദനമാണ്, ഇനിയും നമ്മൾ ചെയ്യുന്ന പ്രേരണയാണ്. പിന്നെ നമ്മളെ സ്നേഹിക്കുന്നവരെ തിരിച്ചറിയാൻ നമ്മൾ കൂടുതലായിട്ട് അവരുടെ പ്രോത്സാഹനങ്ങൾ കിട്ടുന്നു. അതാണ് അത് കുട്ടി ഏറ്റവും വലിയൊരു ഇത്. അപ്പോൾ ഇങ്ങനെ ഞാനിവിടെ 70 കുട്ടികളെ പഠിപ്പിക്കുന്നു. ഇപ്പൊ ഈ അംഗീകാരം എന്ന് പറയേണ്ട ഏറ്റവും പ്രധാനമായിട്ട് അത് തന്നെയാണ് പറഞ്ഞ തുരിയം. അങ്ങ് ഇതിനു മുമ്പ് പിന്നെ ഇപ്പൊ ഇവിടെ സംഗീത വിദ്യാലയം തുടങ്ങി എന്ന് പറഞ്ഞു, ഇതിനു മുമ്പ് അങ്ങ് ഏതൊക്കെ പള്ളിയിലായിരുന്നു? ഞാൻ ആദ്യമായിട്ട് ഞങ്ങള് വൈദികരായി കഴിഞ്ഞ 2008 വൈദികനാണ് December 31 2009 ആയാലും. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം നല്ല പരിചിതരായിട്ടുള്ള വൈദികരുടെ വലിയ ഇടവകളിൽ അസിസ്റ്റന്റ് പോസ്റ്റ് ചെയ്തു. നമ്മൾ ഈ പോലീസുകാരെയൊക്കെ അങ്ങനെ ഇതിനുണ്ടല്ലോ അസിസ്റ്റന്റ്. അപ്പോൾ അസിസ്റ്റന്റ് വികാരിയായിട്ട് ഞാൻ പിന്നെ 2009 കൊളക്കാട് എന്ന് പറഞ്ഞിട്ട്, സാറിനറിയോ പേരാവൂര്, നമ്മളെ ജിമ്മി ജോർജിന്റെ ഒക്കെ നാട് പേരാവൂര്, അതിനപ്പുറമുള്ള കൊളക്കാട്. അവിടെ നിന്ന് പിന്നെ കരിക്കോട്ടക്കരി എന്ന് പറയുന്ന ഒരു പള്ളി, എടൂര്, ഇരിട്ടിയ ഭാഗത്താണ്. കരിക്കോട്ടക്കരിയിൽ നിന്ന് പിന്നെ ചെമ്പേരിയിലേക്ക് വന്നു. ചെമ്പേരി വലിയൊരു സെന്ററാണ്. ചെമ്പേരിയിൽ നിന്ന് പിന്നെ ഇവിടെ ചിറ്റാരിക്കാരി തോമാപുരം എന്ന് പറയുന്ന പള്ളിയിൽ വന്നു. അവിടെ നിന്ന് അതിനിപ്പുറം മാലോ. അപ്പോൾ അത് അസിസ്റ്റന്റ് ആയിരുന്നു. പിന്നെ സ്വതന്ത്രമായിട്ടൊരു പള്ളി കിട്ടിയത് ആദ്യം കാഞ്ഞിരക്കൊല്ലി. കാഞ്ഞിരക്കൊല്ലി അതിമനോഹരമായ സ്ഥലമാണ്, ടൂറിസ്റ്റ് കേന്ദ്രം നല്ല. ഇപ്പോൾ അവിടെ ഒരുപാട് ഡെവലപ്മെന്റ്സ് ആയി. അവിടെയുള്ള കാലത്തൊക്കെ അവിടെ പരിപാടികൾക്കൊക്കെ പോകുമായിരുന്നു. പാർട്ടിയുടെ ഈ കാർഷിക ക്ലബ്ബൊക്കെ അതിലൊക്കെ പോയി കവിത പാടും. സ്ഥിരം വിളിക്കുക, നല്ല സുഹൃത്തുക്കളുണ്ട് പാർട്ടിയിലുള്ളവരൊക്കെ, നല്ല സൗഹൃദമാണ്. അപ്പോൾ ഞാൻ ഈ കവിത പാടുന്നതുകൊണ്ട് എന്നെ വിളിക്കും. അപ്പോൾ പ്രത്യേകിച്ച് അത് ഈ പാർട്ടിയുടെ പിന്നെ
കൃഷി അങ്ങനെയുള്ളതിനൊക്കെ കർഷക സംഘം ഞാനപ്പോ അത് വെച്ചിട്ട് പെട്ടെന്ന് രണ്ടു വരികളൊക്കെ ആക്കി തട്ടിക്കൊട്ടി അത് പാടും. അപ്പൊ ഫാദറിന്റെ ഒരു കവിത അങ്ങനെയുള്ള ഒരു ഒരു ട്രെൻഡ്. ഇപ്പൊ ഒരുപാട് ഉദ്ഘാടനങ്ങൾക്ക് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ആളുകൾ വിളിക്കുന്നുണ്ട്. നമ്മൾ പോയി നമ്മളെ ജീവിതം മറ്റുള്ളവർക്ക് നമ്മളെ പാട്ടായാലും നമ്മളുടെ പ്രവൃത്തിയായാലും നമ്മളെ ചിരിയായാലും മറ്റുള്ളവർക്ക് ഒരു സന്തോഷം സന്തോഷം മാതൃക തീർച്ചയായിട്ടും അതാണല്ലേ ഉള്ളൂ. നമ്മൾ കടന്ന് അങ്ങനെ അങ്ങ് കടന്നു പോവുക, ശാന്തമായിട്ട് കടന്നു പോവുക, അതാണ് ഞാൻ ചിന്തിക്കുന്നത്. അതിനുശേഷം കാഞ്ഞിരക്കൊല്ലിയിൽ നിന്നാണ് കാഞ്ഞിരക്കൊല്ലിയിൽ നിന്ന് പിന്നെ കാലിച്ചാനടുക്ക് മൂന്നര വർഷം ഉണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് വന്നു. ഇവിടെ കാഞ്ഞിരക്കൊല്ലിയും കാലിച്ചാനടുക്കും ഒക്കെ ഇതുപോലെ പിന്നെ സംഗീത വിദ്യാർത്ഥികൾ സംഗീത പഠിപ്പിക്കലുണ്ടായിരുന്നു? ഇല്ല ഇല്ല ഇല്ല, അത് ഇവിടെ നിന്ന് തുടങ്ങി. അതെ അതെ അതെ, ഞാൻ ഈ കാലിച്ചാനടുക്ക് വന്നിട്ടാണ് എനിക്ക് കോളേജിൽ ഇങ്ങനെ അഡ്മിഷൻ കിട്ടി, നമ്മളുടെ പി ജിക്ക് അഡ്മിഷൻ കിട്ടി. അങ്ങനെയാണ് അവിടെ പോയി പഠിച്ചത്. അതിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിന്റെ എക്സാമുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ, അപ്പോ അതിന്റെ ഇടയിലാണ് ഇങ്ങനെ ഇവിടെ എത്തിയപ്പോ ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്താ അതിലേക്ക് ഒരു പ്രചോദനം? അങ്ങനെ അതിലൊരു പ്രേരണ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഈ മ്യൂസിക് കലകളൊക്കെ പഠിക്കണമെങ്കിൽ നമ്മുടെ ഒരു അക്കാഡമിയെ കുറിച്ചിട്ടുള്ള ഒരു ഡ്രീം പ്രൊജക്ട് വളരെ വലിയൊരു പ്രൊജക്റ്റാണ്. കാരണം ലോകോത്തര കലകളുടെ പരിശീലനം എന്നുള്ളതാണ് നമ്മളൊരു കൊടുത്തിരിക്കുന്ന ഒരു പരിശീലനത്തിന് കൊടുത്തിരിക്കുന്ന ഒരു ഒരു കൺസെപ്റ്റ്. ലോകത്തിലെ എല്ലാ കലകളും ഒരു സെന്ററിൽ പഠിപ്പിക്കാൻ ഉള്ള രീതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഒരു യൂണിവേഴ്സിറ്റി പോലെ ഒരു കലാക്ഷേത്രം കലാക്ഷേത്രം പോലെ ആക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കാര്യം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും നമുക്കറിയാമല്ലോ സ്പോർട്സിൽ, സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ യുവജനോത്സവത്തിൽ? ശ്രദ്ധിച്ചാൽ എൻ്റെ ഒരു ചെറിയ ചിന്തയാണ്, ചെറുപ്പം പറയാം, സ്പോർട്സ് ഐറ്റംസിലെല്ലാം കയറി വരും പാവപ്പെട്ടവരുടെ കുട്ടികളെ. തീർച്ചയായിട്ടും ആർട്സിലെല്ലാം പഴയവർഗത്തിന്റെ മക്കൾ, കാരണം അതിന്റെ പരിശീലനത്തിൽ തന്നെ വലിയ ചെലവ് വരും, ഒരു ചെലവ് വരും, പൈസ മുടക്കിയെങ്കിലും ഇത് അഭ്യസിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഇത് ചെയ്യുന്നത് നിർധനരായ കുട്ടികൾക്ക് അവർക്ക് സ്വതന്ത്രമായിട്ട് ഫീസ് ഇല്ലാണ്ട് വന്ന് പഠിക്കാം. അപ്പൊ ഇവിടെ കർണാടിക് മ്യൂസിക് 20 കുട്ടികൾ പഠിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒരു പരിശീലകർക്കുള്ള സാമ്പത്തിക മാസം കിട്ടുന്ന മാസവേതനം, പിന്നെ സന്മനസ്സുള്ളവരുടെ സഹായം. ഇപ്പൊ 3 മാസമായി ക്ലാസ് തുടങ്ങി. ഇപ്പൊ എത്ര കുട്ടികളുണ്ട്? ഇപ്പൊ 70 കുട്ടികൾ. 70 കുട്ടികൾ അവര് മക്കള് വരുന്ന് പഠിക്കുന്നതാണ് സാറ് കണ്ടത്. അപ്പോ അവരെ പഠിപ്പിക്കും. പിന്നെ അത് അറിഞ്ഞ് ഒരിക്കലും നമ്മള്, എനിക്ക് തോന്നുന്നത്, ഞാൻ കാഞ്ഞിരക്കൊല്ലിയിലുള്ളപ്പോ 10 മക്കളെ പഠിപ്പിച്ചിരുന്നു അവിടെ ഈ വേദന കൊണ്ട് തന്നെ. എൻ്റെ പള്ളിയിൽ, പള്ളിയുടെ പുറകിൽ നമ്മൾ ഈ സങ്കീർത്തി എന്ന് പറയും, പള്ളിയുടെ ഈ കർമ്മങ്ങൾ ഒരുക്കുന്നത്, അതിന്റെ മുകളിൽ 10 കുട്ടികൾ, നിർധനരായ 10 കുട്ടികൾ 5 വർഷം പഠിപ്പിച്ചു. അത് ഇതുകൊണ്ട് തന്നെ അതൊരു വലിയ തൃപ്തിയാണ്. അപ്പോ അവര് എല്ലാം ഇപ്പൊ പഠിച്ച് പലരും ജോലി ചെയ്യുന്നു, വിദേശങ്ങളിലൊക്കെ പോയവരുണ്ട്. അപ്പോൾ സന്തോഷമാണ് അത്. അപ്പോൾ അതുപോലെ ഇപ്പോൾ തുടങ്ങിയ ഒരു മിനിസ്ട്രിയാണ് ഇത്. ഇതിപ്പോൾ 70 ഇതിപ്പോ ഇതിപ്പോ അങ്ങ് ഞാൻ പങ്കുവെച്ചത് ഒരു പോയിന്റ് പറഞ്ഞത്, അത് പക്ഷേ ഇത് ഒരിക്കലും നടക്കായിരുന്നിട്ടില്ല. ചിലപ്പോൾ ആളുകൾ, അത് ഒരു നന്മയുള്ളപ്പോൾ അവർ ആളുകൾ നമുക്ക് 500, 100, 200 അത് കൃത്യം ആ സമയമാകുമ്പോഴത്തേക്കും ആ മാസം മാഷിന് കൊടുക്കാനുള്ളത് കിട്ടും. അത് കിട്ടിയിരിക്കും. ഇന്നുവരെയുള്ള അനുഭവം അങ്ങനെയാണ്. ഇതിപ്പോൾ അങ്ങ് ഇവിടുന്ന് സ്ഥലം മാറി മറ്റൊരു പള്ളിയിലേക്ക് പോയാൽ ഇതിപ്പോൾ നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. നമുക്ക് അതിപ്പോൾ ഒരു വീട് കിട്ടണം, കുറച്ച് സ്ഥലം കിട്ടണം. അപ്പോൾ അതിനൊക്കെ നമുക്ക് ദൈവം അത് വഴി ഒരു പ്രതീക്ഷയാണ്, വിശ്വസിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ മാത്രമല്ല, ഓരോ ജില്ലകളിൽ ഒരു സെന്റർ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. പാവപ്പെട്ടവർക്ക് മ്യൂസിക് പഠിക്കാൻ സെന്റർ നല്ലൊരു ആശയമല്ല? തീർച്ചയായിട്ടും. നമുക്കപ്പോൾ ഒരു സഭയുടെ ഒരു പിന്തുണ കിട്ടും, മറ്റുള്ളവരുടെ പിന്തുണ കിട്ടും. അപ്പോൾ പിന്നെ പണമില്ലാത്തതിന്റെ പേരിൽ ആരും ഇനി കലാപഠനം നിർത്തി. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ കുട്ടികൾക്ക് അതൊരു വലിയ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിർധനരായ വിദ്യാർത്ഥി എങ്ങനെ ഈ ഇടവകയിലെ ആൾക്കാരുടെ പിന്തുണ? എല്ലാ സഹകരണം, ചായം നല്ല ഒരു ഇടവകയാണ്. എല്ലാവരും രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള മണ്ണാണ്, നല്ല ഇതാണ്. പിന്നെ നമ്മളിപ്പോ ഇവിടെ 220 ഫാമിലീസായി ചായത്തായി, പെട്ടെന്ന് ഫാസ്റ്റ് ഡെവലപ്പിംഗ് ആണ്. കാരണം എല്ലാവരുമായിട്ടും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളായിട്ടും നമുക്ക് പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ബന്ധമുണ്ട്. പിന്നെ അങ്ങനെ ഒരു വ്യത്യസ്തമില്ല. നമ്മളിപ്പോൾ ഓണത്തിന് തന്നെ 500 പേർക്കാണ് ഓണസദ്യ ഇതിൽ വന്ന്. അത് പറയുമ്പോഴാണ് ഓണപ്പാട്ടുകൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ആ ഓണപ്പാട്ട് നമുക്ക് ഏതായാലും ഈ ഒരു നമ്മുടെ സമയത്തിൻ്റെ ഒരു പരിമിതിയുണ്ട്. ഓണം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഒരു ഓണപ്പാട്ട് കൂടി അങ്ങയുടെ ഇപ്പോഴത്തെ വന്ന വളരെ ഫേമസ് ആയ ഓണപ്പാട്ട് കൂടി പാടിക്കൊണ്ട് നമുക്ക് ഈ അഭിമുഖം അവസാനിപ്പിക്കാം. അത് ജാസി ഗിഫ്റ്റും ദേവനന്ദ രാജു അവർ രണ്ടോടെ പാടി ഓണപ്പാട്ടിന്റെ വരികൾ പാടി നമുക്ക് അവസാനം. അതെ അതെ. തുമ്പപ്പൂവിൽ മുത്തം വെക്കണ ചെല്ലക്കുരുവികളെ, തുള്ളിക്കളിച്ചു നിങ്ങൾ പാടുവതെന്തേ? തുമ്പപ്പൂവിൽ മുത്തം വെക്കണ ചെല്ലക്കുരുവികളെ, തുള്ളിക്കളിച്ചു നിങ്ങൾ പാടുവതെന്തേ? പൊന്നോണപ്പന്തലിൽ പൂച്ചൂടി നിൽക്കുമെൻ, പൊന്നോണപ്പന്തലിൽ പൂച്ചൂടി നിൽക്കുമെൻ മലയാള നാടിൻ ആശംസകൾ.
മലയാള നാടിനാശംസകൾ വിരുന്നൊരുക്കാൻ പൂത്തുമ്പകൾ നിരന്നു നിന്നു നിരനിരയായി നിറത്താലങ്ങളേന്തി നിന്നു മാവേലി മന്നന് പൊന്നാട നെയ്യുവാൻ മാവേലി മന്നന് പൊന്നാട നെയ്യുവാൻ വസന്തകാലം തളിരണിഞ്ഞു ചിരിച്ചു നിന്നു വസന്തകാലം തളിരണിഞ്ഞു ചിരിച്ചു നിന്നു പൂവാലനണ്ണാൻ പൊന്നുണ നാളിനു മംഗളമൂതി തത്തമ്മ പെണ്ണെന്തോ കുത്തിപ്പെറുക്കി പായാരം ചൊല്ലി പൂവാലനണ്ണാൻ പൊന്നുണ നാളിനു മംഗളമൂതി തത്തമ്മ പെണ്ണെന്തോ കുത്തിപ്പെറുക്കി പായാരം ചൊല്ലി. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ പൂർണ്ണ പിന്തുണ വൈദിക വൃത്തിയോടൊപ്പം സംഗീതോപാസനയും കൂടെ കൊണ്ടുപോവാൻ അച്ഛന് ഏറെ സഹായകമായി. ലണ്ടനിലെ പ്രശസ്തമായ ട്രിനിറ്റി കോളേജ് ഓഫ് മ്യൂസിക്കിലെ സിലബസാണ് ഈ സംഗീത അക്കാഡമി പിന്തുടരാൻ പോകുന്നത്. എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ ഒരു അക്കാഡമി തുടങ്ങുകയാണ് ലക്ഷ്യമെന്നും മര്യാദ സച്ചൻ പറയുന്നു. പരിശുദ്ധ മാതാവിൻ്റെ അനുഗ്രഹമാണ് തന്നെ ഒരു സംഗീതജ്ഞനാക്കി മാറ്റിയതെന്ന് മര്യാദ സച്ചൻ വിശ്വസിക്കുന്നു. തൻ്റെ പേരിൻ്റെ കൂടെ മര്യാദാസ് എന്നു ചേർക്കാൻ കാരണവും മറ്റൊന്നല്ല. ഇരിട്ടി ഉളിക്കൽ പുറവയലിലെ പരേതനായ മേനാച്ചേരി തോമസിൻ്റെയും മേരിയുടെയും മൂത്ത മകനാണ് ഫാദർ ലൂയി മര്യാദാസ് മേനാച്ചേരി. രമ്യ, സുജിത്ത്, സിസ്റ്റർ അമല എന്നിവരാണ് ലൂയി മര്യാദ സച്ചൻ്റെ സഹോദരങ്ങൾ. സംഗീതോപാസകനായ ഈ നല്ല ഇടയൻ സംഗീത ലോകത്ത് വിസ്മയങ്ങൾ തീർത്ത് ഇനിയും ഏറെ ദൂരം സഞ്ചരിക്കും തീർച്ച. ഒപ്പം തൻ്റെ ഇടവകയിലെ കുഞ്ഞാടുകളോടൊപ്പം സംഗീതത്തെ സ്നേഹിക്കുന്ന നന്മ മനസ്സുകൾക്കെല്ലാം തനിക്ക് വരദാനമായി കിട്ടിയ സംഗീതം പകർന്നു നൽകി അദ്ദേഹം സ്നേഹത്തിൻ്റെ വെളിച്ചം പരത്തട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. തീർച്ചയായിട്ടും അങ്ങയുടെ വിലയേറിയ കുറച്ച് നിമിഷങ്ങൾ സീനറ്റിൻ്റെ പ്രേക്ഷകരുമായിട്ട് അങ്ങയുടെ സംഗീത വഴികളെക്കുറിച്ച് കലാവഴികളെക്കുറിച്ച് സംസാരിക്കാൻ നമുക്ക് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് കിട്ടിയതിൽ ഞങ്ങൾ ഏറെ സന്തോഷമാണ്. ഇനിയും ഒരുപാട് സംഗീത വഴികളിലൂടെ സ്നേഹത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ അങ്ങേക്ക് കഴിയട്ടെ. നല്ല നല്ല ആൽബങ്ങളും നല്ല നല്ല കവിതകളും അത് പുസ്തകമായിട്ട് ഒരു കവിതാ സമാഹാരമായിട്ടൊക്കെ അടുത്ത് തന്നെ പുറത്തിറക്കാൻ കഴിയട്ടെ എന്നുള്ള ആത്മാർത്ഥമായ ആശംസയും ഈ അവസരത്തിൽ നിന്ന്. താങ്ക് യു സാറേ, താങ്ക് യു. ഇന്ന് ഈ വിലയേറിയ സമയം ഇവിടെ ചിലവഴിച്ച പ്രിയപ്പെട്ട മാഷിനും അതുപോലെ തന്നെ സീനറ്റിൻ്റെ എല്ലാ പ്രവർത്തകർക്കും എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയംഗമമായ നന്ദി. സംഗീതം സ്നേഹമാണ്. സ്നേഹത്തിൻ്റെ ഉപാസകനായ ഒരു നല്ല ഇടയൻ അദ്ദേഹത്തിൻ്റെ സംഗീത വഴികളിലൂടെയാണ് നാം ഇത്രയും നേരം സഞ്ചരിച്ചത്. അമരസലാപമായ സംഗീത വഴികളിലൂടെ ഇനിയും ഏറെ ദൂരം മര്യാദ സച്ചന് സഞ്ചരിക്കാനുണ്ട്. വലിയ ഉയരങ്ങൾ കീഴടക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് കാവ്യ സൗഹൃദത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച കലാലോകത്തെ മറ്റൊരു വ്യക്തിത്വത്തിൻ്റെ കലാവിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും ഈ സന്നിധിയിൽ കാണാം. നന്ദി, നമസ്കാരം. കാറു മുൻപോട്ടു പായുമ്പോൾ കാഴ്ചകൾ പിന്നോട്ടു മറയുന്നു എന്നോ ഒരിക്കൽ കണ്ണിലുടക്കി വൃദ്ധസദനമെന്നൊരാശീർഷകം പെട്ടെന്നു ബ്രേക്കിട്ടു കാറിനും മനസ്സിനും പതിയെ ഇറങ്ങി നടന്നു ഞാനവിടേക്ക്.